നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി വെടിക്കെട്ട് കാണാം കേട്ടോ. നാഷണൽ ഡേയും ലിബറേഷൻ ഡേയും പ്രമാണിച്ച് കുവൈറ്റ് ടവറിൻ്റെ അവിടെ നടന്ന വെടിക്കെട്ടാണ് ഇത്. ഈ ഫയർ വർക്ക്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അടിപൊളിയല്ലായിരുന്നോ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഷെയറും ചെയ്യണം, ലൈക്കും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായി അറിയിക്കുകയും വേണേ. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ ഫ്രം സുജിത് ആൻഡ് പ്രിയ.